ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ആശാസ് മെനു. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടി കൊണ്ടുള്ള ഒരു ഈസി സ്നാക്കാണ്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തന്നെയായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ. അതിനായി ഞാനിവിടെ ആദ്യം ഒരു പാത്രത്തിൽ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 200 ഗ്രാം ശർക്കരയാണ് ചേർക്കുന്നത്. ഇതിട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അതിനുശേഷം ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ശർക്കര ഒന്ന് മെൽറ്റായിട്ടുണ്ടാവും. ഇനി മറ്റൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിൽ ചൂടാകുമ്പോഴത്തേക്കും 1 ടേബിൾ സ്പൂൺ ഗീ അല്ലെങ്കിൽ ബട്ടർ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് 1 പിടി നുറുക്കിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയൊക്കെ നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. ഞാനിതിനെ കോരി മാറ്റിയെടുക്കുകയാണ്. ഇനി ഞാൻ കുറച്ച് ബദാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നട്ട്സ് ചേർത്താൽ മതി. പീനട്ടോ അല്ലെങ്കിൽ കാഷ്യൂനട്ടോ ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. ഇതൊക്കെ ഓപ്ഷനാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയുടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് 1 പിടി തേങ്ങ എടുത്തിട്ട് ഇതേ സെയിം ബട്ടറിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ കുറച്ചുകൂടെ ബട്ടറോ നെയ്യോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷനാണ്, വേണമെന്നില്ല. അപ്പോൾ ഞാനേതായാലും ഇതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു കണക്കിന് എടുക്കാം. ചെറുതായിട്ടൊന്ന് ചുവന്നാൽ മതിയാവും. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ ന്യൂട്രി മിക്സ് ആയിട്ടുള്ള അമൃതം പൊടിയിൽ നിന്ന് ഞാൻ കുറച്ചെടുക്കുകയാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, ഏകദേശം ഒരു കപ്പോളം ഞാൻ എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കുറേശ്ശെ ഒഴിച്ച് നോക്കാം. ഇതിനി മിക്സ് ചെയ്യാം. അതിനുശേഷം വീണ്ടും ഇതുപോലെ തന്നെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എത്തുന്നത് വരെ ഇത് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് ബാറ്റർ എടുക്കണം. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കോക്കനട്ട് സ്ക്രാപ്പ് ചെയ്തതാണ് ഇതിൽ ചേർക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സും കോക്കനട്ടും ചേർത്ത് കൊടുക്കാം. ചേർക്കുമ്പോൾ കുറച്ചൊന്ന് മാറ്റി വെച്ചിരിക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും 1 നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേക്കും ബാറ്റർ ഒന്ന് കുറച്ചുകൂടെ തിക്കായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തണം. ഇതുപോലെ ആയിരിക്കണം. അപ്പോൾ കൂടുതൽ തിക്കായി പോവാതെ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പാത്രത്തിലാണ് ഞാൻ കുക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുകയാണ്. ബട്ടർ അല്ലെങ്കിൽ ഓയിൽ ഏതെങ്കിലും ആയാലും മതി. നന്നായിട്ട് തേച്ച് കൊടുക്കണം. സൈഡിലും അടിഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. അതിനുശേഷം ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേ തിക്നെസ് ആക്കി എടുക്കണം. ഇനി നമുക്കിതിനൊരു ഇഡ്ഡലി പാത്രത്തിലാണിത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. അതിനുശേഷം അതിലൊരു തട്ട് കമഴ്ത്തി വയ്ക്കുക. അതിനുശേഷം ഈ ഒരു പാത്രം വയ്ക്കുക. ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് കുക്കായോ എന്ന് അറിയാനായിട്ട് ഇതൊരു സ്ഫിയറോ പപ്പടക്കോലോ ഒന്ന് കൊണ്ട് കുത്തി നോക്കുക. അപ്പോൾ ക്ലിയർ ആയിട്ടാണ് വരുന്നുണ്ടെങ്കിൽ അത് കുക്കായി കഴിഞ്ഞു. അപ്പോൾ ഞാനിനി ഇതിനെ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് മാറ്റുകയാണ്. ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തിയുമാണ്, ഈസിയുമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ അഭിപ്രായം എൻ്റെ ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.